നാരായണ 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 നാരായണ. ലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പ്രണാമം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദം വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അഥവാ അർജുന വിഷാദ യോഗമാണ് നമ്മളിന്ന്. ഹരേ കൃഷ്ണ. ഇത് ക്ലിയർ ആവുന്നില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താ പ്രഭു കിട്ടാത്ത? ഓഡിയോ കിട്ടുന്നുണ്ട്, നമുക്ക് വീഡിയോ കിട്ടുന്നില്ല. ഹരേ കൃഷ്ണ. വീഡിയോ കിട്ടാനായിട്ട് എല്ലാവർക്കും അങ്ങനെയാണോ? വീഡിയോ കാണുന്നില്ലേ? ഇപ്പൊ കാണുന്നുണ്ട് മാതാജി. അർജുന പ്രഭു ഇപ്പൊ വന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. ഇപ്പോഴൊരു ഫോട്ടോ മാത്രമേ കാണുന്നില്ല. അതേ വന്നുള്ളൂ പ്രഭു, അതേ വന്നുള്ളൂ. അർജുന വിഷാദയോഗം. ഹരേ കൃഷ്ണ. അത് പോയി. നെറ്റ് സ്ലോ ആയതുകൊണ്ട് ചിലപ്പോ സമയം പിടിക്കുന്നുണ്ടാവും. ഇപ്പൊ കിട്ടുന്നുണ്ട്, ഇപ്പൊ കാണുന്നുണ്ട്. ശരി. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരുന്ന നമുക്ക് ക്ലാസ് ക്ലിയർ ആയിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 1 അർജുന വിഷാദ യോഗം. അപ്പൊ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാന്ന് വിചാരിക്കുകയാണ്. ഒരു പേനയും ബുക്കും ഒരു പേപ്പറോ എന്തോ കയ്യിൽ കരുതുകയാണെങ്കിൽ ഇത്തിരി കൂടി നമുക്ക് നല്ലതായിരിക്കും. കാരണം കുറെ പേരുണ്ടല്ലോ ക്ലാസ്സിൽ, ഒരു ഇന്ററാക്റ്റീവ് സെക്ഷൻ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ചോദ്യങ്ങൾ പറയാം. അപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അതിന്റെ പോയിന്റ്സ് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ അതിന്റെ ആൻസർ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് സമ്മറി, ക്ലാസ്സിന്റെ ഒരു അധ്യായം 1 ഒരു സമ്മറി നമുക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നതിന്റെ ആൻസർ നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും. പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോയിന്റുകൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. 1ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരു ചെറിയൊരു ബുക്കോ അല്ലെങ്കിൽ പേപ്പറോ എന്തോ ആയിക്കോട്ടെ, ഒരു പേനയും കയ്യിൽ കരുതി കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ 5-6 ക്വസ്റ്റ്യൻ ഞാൻ ആക്കി വെക്കുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ആദ്യമേ തന്നെ പറഞ്ഞു തരും. അതിന്റെ ആൻസർ ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു പോകുന്നുണ്ടോ. അപ്പൊ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾ അതിന്റെ 1 വേർഡ് പോലത്തെ ചെറിയ ആൻസേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പൊ അത് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കഴിയുമ്പോൾ എന്താണ് മനസ്സിലായെന്നുള്ളത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പറയാനായിട്ട് സാധിക്കും. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കാൻ എല്ലാവർക്കും സാധിക്കും. സമ്മതമാണോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. സമ്മതമാണ്. ഓക്കെ. ഇന്ന് ചെയ്യാൻ
ഹരേ കൃഷ്ണ. ഇന്ന് ചെയ്യാൻ സാധിക്കുമോ? സാധിക്കും. എല്ലാരും ട്രൈ ചെയ്യല്ലോ മാതാജി. പറ്റുന്ന പോലെ ഇന്ന് നോക്കാം. നാളെ തൊട്ട് നമുക്ക് ശരിക്കും ചെയ്യാം. അപ്പൊ ഇന്ന് പറ്റുന്നവര് ചെയ്യാം. അപ്പൊ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പൊ ഇന്നത്തെ ക്ലാസ്സില് മെയിൻ ആയിട്ട് നമ്മൾ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതൊന്ന് നോട്ട് ചെയ്തോളൂ. അപ്പൊ അതിന്റെ ആൻസർ അതെന്താണെന്നുള്ളത് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പൊ അതില് ഫസ്റ്റത്തെ ഞാൻ പറയുന്ന വെച്ചാൽ ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേര് എഴുതുന്നുണ്ടോ? ഇപ്പൊ ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേര് ഞാൻ നാളെ തൊട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് നമുക്ക് അറിയണ്ടേന്നുള്ളത്. ഇന്നിപ്പോ പെട്ടെന്ന് ചെയ്ത കാരണം കൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. എഴുതാൻ പറ്റുന്നുണ്ടോ? വേഗം. ഉണ്ട് എഴുതുന്നുണ്ട്. ഭഗവാന്റെ ശംഖിന്റെ പേര്. അർജുനന്റെ വില്ലിന്റെ പേര്. ഇത് മൂന്നും എഴുതിയോ എല്ലാവരും? രണ്ടാമത്തെ ക്ലിയർ ആയിട്ടില്ല മാതാജി. ഭഗവാന്റെ ശംഖിന്റെ പേര്. ഭഗവാന്റെ ശംഖിന്റെ പേര്. ഓക്കെ. ഇനി യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ. യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ. എഴുതിയോ? 5 കാരണങ്ങൾ. 5 കാരണങ്ങൾ എന്ന് എഴുതിയാ ക്ലിയർ ആവും. യുദ്ധം ചെയ്യാതിരിക്കാൻ എഴുതിയോ? 6 തരം അക്രമികൾ. അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങൾ. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ. വിജയത്തിന്റെ ലക്ഷണങ്ങൾ എഴുതിയാലും മതി. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദയോഗം. അപ്പൊ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുകയാണ് അല്ലെ. ഭഗവത്ഗീത ഉപദേശിക്കുന്നത് എങ്ങനെയാണ് നമുക്കറിയാം. 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവത്ഗീത അർജുനന് അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് പറയുന്നത്? ഭഗവത്ഗീത ഉപദേശിക്കാനുണ്ടായ ഒരു കാരണം ഒരേ വംശത്തിൽപ്പെട്ടവരായിരുന്നില്ല. ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബാംഗങ്ങള്. ആ കുടുംബത്തിലുള്ളവര് കൗരവരും പാണ്ഡവരും. ഈ കൗരവർക്ക് രാജ്യത്തിനോടുണ്ടായിരുന്ന ആ അത്യാഗ്രഹം, അവർക്കായൊരു രാജ്യം നേടാനും പിന്നെ അതേപോലെ തന്നെ ആ ഒരു സ്ഥാനമാനത്തിനോടും ഉണ്ടായിരുന്ന ഒരു അത്യാഗ്രഹം മൂലമാണ് അവരെന്ത് ചെയ്യുന്നത്? പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യമോ അവകാശമോ ഒന്നും നൽകിയില്ല. അതിന്റെ പേരില് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? സന്ധി സംഭാഷണത്തിന് പോയി. പക്ഷെ എന്താണ്? ഒന്നും നടന്നില്ല. പകുതി രാജ്യം ചോദിച്ചു, കൊടുത്തില്ല. 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 5 വീടുകൾ ചോദിച്ചു, ഒരു വീട് ചോദിച്ചു. ഇതൊന്നും ആര് കൊടുത്തില്ല? കൗരവർ കൊടുത്തില്ല. അപ്പൊ അങ്ങനെയാണ് യുദ്ധം ചെയ്യാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു സമയത്തിലോട്ട് വരുന്നത്. അങ്ങനെ പാണ്ഡവര് 7 അക്ഷോണി പടയും ഭഗവാനും കൗരവരുടെ 11 അക്ഷോണി പടയും കൂടിയിട്ട് യുദ്ധം തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ യുദ്ധത്തിനൊരുങ്ങി നിൽക്കുമ്പോ ആ യുദ്ധഭൂമിയിൽ തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടപ്പോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അർജുനൻ നിൽക്കുകയാണ്. ആ ഒരു സമയത്തിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളൊക്കെ ആയതുകൊണ്ട് അവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് യാതൊരു വിധത്തിലും താല്പര്യമില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് അർജുനന് ആ ഒരു ഭഗവത്ഗീതയുടെ ആ ഒരു ജ്ഞാനം കൊടുക്കാണ്. നീ ആരാണ്, നിന്റെ ധർമ്മം എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുക്കാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അധ്യായം 1 അർജുന വിഷാദ യോഗം നോക്കാം നമുക്ക്. ധൃതരാഷ്ട്ര ഉവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഇവിടെ
ഫസ്റ്റ് ശ്ലോകം. 700 ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ ഉള്ളതെന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. നമ്മൾ പറഞ്ഞു ഇന്നലെ 700 ശ്ലോകമാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. 18 അധ്യായങ്ങളാണ്, 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 6 ഭാഗത്തിന് 6 അധ്യായം നമ്മൾ കർമ്മയോഗം, സെക്കൻഡ് പാർട്ട് ഭക്തിയോഗം, മൂന്നാമത്തെ പാർട്ട് ജ്ഞാനയോഗം, അങ്ങനെ 3ആയിട്ട് തിരിച്ചിരിക്കുന്നു. അതില് 700 ശ്ലോകത്തില് ആകെ ഒരു ശ്ലോകമാണ് ധൃതരാഷ്ട്ര പറയുന്നത്, ഫസ്റ്റത്തെ ശ്ലോകം മാത്രം. അതാണ് പറയുന്നത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഇവിടെ സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്. സഞ്ജയൻ ആരാണ്? സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. സഞ്ജയന്റെ അടുത്ത് ചോദിക്കുകയാണ് ധൃതരാഷ്ട്ര, ആ യുദ്ധഭൂമിയിൽ ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തത്? കാരണം ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. അന്ധനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വന്തം കണ്ണുകൾ കൊണ്ട് എന്ത് കാണാൻ സാധിക്കുന്നില്ല? ഈ യുദ്ധഭൂമിയിൽ എന്താ നടക്കുന്നതെന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ധൃതരാഷ്ട്ര സഞ്ജയന്റെ മന്ത്രിയുമാണ്, ഒപ്പം തന്നെ വ്യാസന്റെ ശിഷ്യനുമായിരുന്നു. ആ വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട്, വ്യാസദേവന്റെ കരുണ കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാനായിട്ടുള്ള കഴിവ് കിട്ടിയിരുന്നു. കാരണം ആ ഒരു ദിവ്യ ചക്ഷുസ്, ദിവ്യമായിട്ടുള്ള ഒരു നേത്രങ്ങള് ആര് കൊടുക്കാണ്? ആ അനുഗ്രഹം വ്യാസദേവൻ നൽകാണ്. ആ ദിവ്യ ചക്ഷുസ് കിട്ടിയ കാരണം കൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന എല്ലാ രംഗങ്ങളും കാണാനായിട്ട് സാധിക്കും. ആ രംഗങ്ങള് ആർക്ക് വിവരിച്ചു കൊടുക്കാണ്? സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. ആ സഞ്ജയൻ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ധൃതരാഷ്ട്രയുടെ ചോദിച്ചത് എന്താണ്? അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ധൃതരാഷ്ട്രക്ക് എന്താണ് അറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് ഒരേ ഒരു കാര്യമാണ് അറിയേണ്ടത്, സ്വന്തം മക്കളുടെ വിജയത്തെ കുറിച്ചാണ് അറിയേണ്ടത് അദ്ദേഹത്തിന്. സ്വന്തം മക്കള് എന്ത് ചെയ്തു, അവർ എന്ത് ചെയ്തു, എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും. അവിടെ തന്നെ എന്താ പറയുന്നത്? എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും. പാണ്ഡുവിന്റെ മക്കള് വേറെ, എന്റെ മക്കള് വേറെ എന്നാണ്. ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ് ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിന്റെ മക്കള്. പക്ഷെ മനഃപൂർവ്വം തന്റെ മക്കൾക്ക് മാത്രം എന്താണ് കൗരവർ എന്ന് അവകാശപ്പെടാണ്. പാണ്ഡുവിന് എന്താ പറയാ, അവരുടെ ആ വംശ പാരമ്പര്യം ഇവിടെ നിഷേധിക്കുകയാണ് ആര് ചെയ്യുന്നത്? ധൃതരാഷ്ട്ര ചെയ്യുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര സ്വന്തം മക്കളെ മാത്രം ആ വംശപാരമ്പര്യത്തിൽ പറയുന്നു, തിരിച്ച് പാണ്ഡുവിന്റെ മക്കളെ അത് നിഷേധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആ ധൃതരാഷ്ട്രയുടെ സ്വാർത്ഥ മനോഭാവമാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാകുന്നത്. എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ന് എടുത്തു പറയാൻ കാരണം അദ്ദേഹത്തിന് എന്റെ മക്കളെ എന്ത് ചെയ്തു എന്നാണ് അറിയാനുള്ളത്. അപ്പൊ അടുത്ത ശ്ലോകത്തില് അപ്പൊ സഞ്ജയനല്ല പറയുന്നത്, ദുര്യോധനനാണ് പറയുന്നത്. ദുര്യോധനൻ പറയുന്നു, എല്ലാ ശ്ലോകങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറെ നമ്മളെ ശ്ലോകങ്ങൾ ഇപ്പൊ ഒരു അധ്യായത്തിൽ കൂടുതൽ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് 1 മണിക്കൂർ എന്നുള്ള രീതിയിൽ നമ്മള് ഒരു 25 ശ്ലോകമൊക്കെയാണ് കവർ ചെയ്ത് പോകുന്നുണ്ടാവുക. അത് കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഒരു അധ്യായത്തിന്റെ ഒരു സമ്മറി, അതാണ് നമ്മൾ 18 ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമോം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയണത്? ആചാര്യ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ദുര്യോധനാണ് ഇത് പറയുന്നത്. അല്ലയോ ആചാര്യ. അപ്പൊ ദുര്യോധന്റെ ആചാര്യൻ ആരാണ്? ദ്രോണർ അല്ലെ. ദ്രോണാചാര്യ അടുത്ത് പറയാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രന്റെ പേരറിയാവോ ആർക്കെങ്കിലും? ദ്രുപദന്റെ പുത്രൻ ആരാണ്? അറിയോ? ദൃഷ്ടദുമ്നനാണ് ദ്രുപദന്റെ പുത്രൻ. ദൃഷ്ടദുമ്നൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാനാണ് പറയുന്നത്. അപ്പൊ പാണ്ഡവ ദൃഷ്ടദുമ്നൻ എന്ന് എടുത്തു പറയാതെ ദ്രുപദന്റെ പുത്രൻ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ആരാണ്? ദുര്യോധനൻ പറയുന്നത്. അതിന്റെ കാരണം എന്താണ്? ദ്രുപദനും ഇവരുടെ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യനും തമ്മിൽ എന്താണ് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു. ചെറുപ്പത്തിലെ തൊട്ടുണ്ടായ ഒരു വൈരാഗ്യത്തിന്റെ പേരിൽ അവർ തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നു. ആ ശത്രുതയുടെ പുറത്ത് ദ്രോണരെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരു പുത്രനെ വേണമെന്ന് പറഞ്ഞൊരു യാഗം ചെയ്ത് ആ യാഗത്തിൽ ഉണ്ടായിരുന്ന മകനാണ് ആര്? ദൃഷ്ടദുമ്നൻ. ആ ദൃഷ്ടദുമ്നന് ആയോധന കലകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്താണ് തന്നെയാണ് പറഞ്ഞയക്കുന്നത്? ദ്രുപദൻ
ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെയാണ് പറഞ്ഞയക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യർ ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ തന്റെ കർത്തവ്യം എന്താണ്? എല്ലാവരും ആയോധന കലകൾ പഠിപ്പിക്കുക. ആ ഒരു ഉത്തരവാദിത്തം കറക്റ്റ് ആയിട്ട് ആര് ചെയ്യാണ്? ദ്രോണാചാര്യർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ദുര്യോധനൻ പറയാണ്, അന്നത് പഠിപ്പിച്ച കാരണം കൊണ്ട് ഇന്ന് ആ ആയോധന കലകളെല്ലാം എവിടെയാണ് പരീക്ഷിക്കുന്നത്? പാണ്ഡവരുടെ സൈന്യത്തിന്റെ സേനാധിപനാണ് ആരിപ്പോ? ദൃഷ്ടദ്യുമ്നൻ. അപ്പൊ അന്ന് ആചാര്യൻ അത് ചെയ്ത കാരണം കൊണ്ടാണ് ഇന്നിപ്പോ അവരുടെ സേനാധിപനായിട്ട് ആ സൈന്യത്തെ നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതാണ് പറയുന്നത്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രനെ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. കാരണം ദുര്യോധനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നയതന്ത്രജ്ഞനാണ്. അപ്പൊ എരിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ആ ശത്രുത കൂട്ട. അപ്പൊ അത്രയും ദേഷ്യത്തില് ആ വൈരാഗ്യത്തില് ആ ദുര്യോധനന്റെ കാര്യം നടത്താം. പാണ്ഡവരെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം എന്നാണല്ലോ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ എന്താ ചെയ്യുന്നത്? അവരെ ദേഷ്യം കൂട്ടാൻ വേണ്ടിയിട്ട് ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയുന്നേക്കാളും കൂടുതൽ ദ്രുപദപുത്രൻ എന്ന് പറയുമ്പോൾ ആ ഒരു ദേഷ്യത്തിന്റെ ആ ഒരു ആക്കം കൂടും. അതിനു വേണ്ടിയിട്ടാണ് അവിടെ ദ്രുപദപുത്രൻ എന്നെടുത്ത് ആര് പറയുന്നത്? ദുര്യോധനൻ ഇവിടെ പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമ്മ മൃഗോദരഃ. ഇനി അതിനുശേഷമുള്ള ശ്ലോകത്തില് രണ്ട് സൈന്യത്തെ കുറിച്ചും പറയണം. ഓരോ സൈന്യത്തിലും ആരൊക്കെ ഉണ്ടെന്നാണ് പിന്നെ പറഞ്ഞു പോകുന്നത്. അതിനുശേഷം ഇനി ഓരോരുത്തരും ആ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ അവരവരുടെ ശംഖുകൾ മുഴക്കാൻ തുടങ്ങണം. ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, യുദ്ധമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ശംഖ് മുഴക്കും. ആ ശംഖ് മുഴക്കണം. അപ്പൊ പാണ്ഡവന്മാർ അവരുടെ ശംഖുകൾ മുഴക്കാണ്, ദുര്യോധനാദികൾ അവരുടെ ശംഖുകൾ മുഴക്കണം. അപ്പൊ ഫസ്റ്റ് നമ്മളിവിടെ പറയുന്നത് പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമ്മ മൃഗോദരഃ. അപ്പൊ പാഞ്ചജന്യം എന്ന ശംഖ് ആരെയാണ്? ഋഷികേശന്റെ ആണ് പാഞ്ചജന്യം എന്ന ശംഖ്. ഋഷികേശൻ ആരാണ്? നമ്മള് ഋഷികേശൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ വേറൊരു പേരാണെന്ത്? ഋഷികേശൻ എന്ന് ഭഗവാനെ വിളിക്കുന്നത്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഋഷികേശ എന്നുകൂടി ഭഗവാൻ ഒരു പേരുണ്ട്. അപ്പൊ ഋഷികേശനായിട്ടുള്ള ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. പിന്നെ ദേവദത്തം ധനഞ്ജയ. ധനഞ്ജയൻ എന്ന് വെച്ചാൽ ആരാണ്? അർജുനന്റെ വേറൊരു പേരാണ് ധനഞ്ജയൻ. ധനത്തെ ജയിച്ചവനായതുകൊണ്ട് അർജുനനെ ധനഞ്ജയൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ധനഞ്ജയൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ രാജസൂയ യജ്ഞം നടന്ന സമയത്ത് ജ്യേഷ്ഠന് വേണ്ടിയിട്ട് ധനം സമാഹരിച്ചു കൊടുത്തത് കൊണ്ടാണ് അർജുനൻ എന്ത് പേര് വന്നത്? ധനഞ്ജയൻ എന്ന പേര് വന്നത്. അപ്പൊ അർജുനന്റെ ശംഖിന്റെ പേര് ദേവദത്തം, ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, പിന്നെ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമ്മ മൃഗോദരഃ. ഇനി മൃഗോദരൻ ആരാണ്? മൃഗോദരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭീമന്റെ പേരാണ് എന്ത്? മൃഗോദരൻ എന്ന് പറയുന്നത്. ഭീമനെയാണ് മൃഗോദരൻ എന്ന് പറയുന്നത്. അപ്പൊ മൃഗോദരൻ എന്ന് ഭീമനെ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഭക്ഷിക്കാൻ കഴിയുന്നത് കൊണ്ട് ഭീമനെ എന്ത് പറയാണ്? മൃഗോദരൻ എന്ന് പറയണം. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി അനന്ത വിജയം രാജ കുന്തി പുത്ര യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖം ദത്മോ പൃഥക്. ഇനി കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജ്യവും, മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. പിന്നെ ആരൊക്കെ ശംഖനാദം മുഴക്കിയത്? യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷം മണിപുഷ്പകം എന്ന രണ്ട് ശംഖുകൾ അവരുടെ ഊതി, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദ്യുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ആ ശംഖുകൾ മുഴക്കിയപ്പോ എന്താ സംഭവിച്ചത്? സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യതാരയത് പശ്ചാ പൃഥിവീം ചൈവ തുമൂലോഭ്യനുനാദയൻ.
അപ്പോ വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഈ ശംഖനാദം കേട്ടപ്പോ എന്താ സംഭവിച്ചത്? ഈ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ ഈ ശംഖിന്റെ ആ ഒരു നാദം മാറ്റൊലികൊണ്ടു, അത്രയും ഒച്ച അവിടെ സംഭവിച്ചു. അത് കേട്ടപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയത്തിന് എന്താ സംഭവിച്ചത്? ഹൃദയം പിളർന്നു എന്നാ പറയുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. ഈ ശംഖനാദം കേട്ടപ്പോ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നു. നീ ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ശംഖൂതിയത് ആരൊക്കെയാണ്? പാണ്ഡവരും ശംഖൂതി, കൗരവരും ശംഖൂതി. ആരുടെ ഹൃദയമാണ് പിളർന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നത്. അതായത് കൗരവരുടെ ഹൃദയമാണ് പിളർന്നത്. അതിന്റെ കാരണം എന്താണ്? പാണ്ഡവ പക്ഷത്ത് ആരുണ്ട്? ഭഗവാനുണ്ട്. പാണ്ഡവർക്ക് ആരിൽ വിശ്വാസമുണ്ട്? ഭഗവാനിൽ വിശ്വാസമുണ്ട്. പാണ്ഡവര് ധർമ്മത്തിന്റെ പക്ഷത്താണ്. മാത്രമല്ല അവർ ഭഗവാനിൽ അഭയം തേടിയവരാണ്. അതുകൊണ്ട് അവർക്ക് എന്തില്ല? അവർക്കൊന്നിനും ഭയമില്ല. നമുക്കറിയാം, ഭഗവാനിൽ അഭയം തേടിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാ സമയത്തും ആരുടെ സംരക്ഷണം ഉണ്ടാവും? ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവും. അതുകൊണ്ട് പാണ്ഡവർമാർക്ക് എന്ത് വന്നില്ല? ഈ ശംഖനാദം കേട്ടപ്പോ അവർക്ക് പേടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയത്തിന് എന്ത് സംഭവിച്ചു? ഹൃദയം പിളർക്കുകയായി എന്നാ പറയുന്നത്. അപ്പൊ ഇത് പാണ്ഡവന്മാർക്ക് ഭഗവാനിലുള്ള ഒരു വിശ്വാസത്തെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി അർജുനൻ എന്താ പറഞ്ഞ? അപ്പൊ ശംഖുകളൊക്കെ ഊതി യുദ്ധം തുടങ്ങാനായിട്ട് പോകാണ്. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നത് എന്താണ്? സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കൈർമയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയാണ്, സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേ അച്യുത. ഇവിടെ ഭഗവാനോട് അർജുനൻ എന്താ വിളിക്കുന്നത്? അച്യുത എന്നാ പറയുന്നത്. അച്യുത എന്ന് പറഞ്ഞ എന്താണ്? ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. അപ്പൊ ഇവിടെ ഭഗവാൻ ആരാണ്? അർജുനന്റെ തേരാളിയാണ്. ഭഗവാൻ അർജുനന്റെ തേരാളി, പാർത്ഥസാരഥി ആയിട്ടാണ് ഭഗവാൻ ഇവിടെ. അപ്പൊ സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത. എന്തുകൊണ്ടാണ് അച്യുതനോട് രഥം നിർത്താൻ പറയുന്നത്? അവിടെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറയാണ്. കാരണം ഭഗവാനാണ് അർജുനന്റെ രഥം നയിക്കുന്നത്. രഥം തെളിക്കുന്നത് ആരാണ്? അർജുനന്റെ ഭഗവാനാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന് പാർത്ഥന്റെ സാരഥി ആയതുകൊണ്ട് ഭഗവാന് വേറൊരു പേര് കൂടി വരുന്നുണ്ട്, പാർത്ഥസാരഥി എന്നൊരു പേര് കൂടി വരുന്നുണ്ട്. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറയാണ്. എന്തിനാണ്? ആരൊക്കെയാണ് യുദ്ധത്തിനായിട്ട് യുദ്ധകാംക്ഷികളായിട്ട് ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനെ അടുത്ത് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനെ എന്താ വിളിക്കുന്നത്? അച്യുത എന്ന് പറയുന്നതിന്റെ ഒരു കാരണം പറയുന്നത് എന്താണ്? ഭഗവാൻ ആരാണ്? ശ്രുതി സംഭവിക്കാത്തവനാണ് ഭഗവാൻ. അത് നമുക്കറിയാം, ജഗത്തിന്റെ നാഥനാണ്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? രഥം നയിക്കുന്നത്. രഥത്തിന്റെ ആ തേര് ഓടിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ ഇത്രയും വലിയൊരു പൊസിഷൻ, നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്, നമ്മളുടെ ഒരു ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത്? രഥം ഓടിക്കുന്നത്. നമ്മളാണെങ്കിൽ ചെയ്യോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ അച്യുത എന്ന് വിളിക്കണം. അത് ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഭഗവാൻ അത്രയും സന്തോഷമുള്ളൂ. ഭഗവാൻ അതിൽ യാതൊരു വിധത്തിലുള്ളൊരു പോരായ്മയായിട്ട് ഭഗവാൻ അത് എടുക്കുന്നില്ല. ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് ഭഗവാന് അത്രയും ഉത്സാഹമാണ്, അത്രയും സന്തോഷമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് അച്യുത എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു തരത്തിലുള്ള ഒരു വൈമുഖ്യം ഭഗവാൻ കാണിക്കാറില്ല. ഭഗവാൻ ഭക്തന്മാര് എന്താണോ ആവശ്യപ്പെടുന്നത് അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കൊടുക്കാനും ഭഗവാൻ അത്രയും തയ്യാറാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ നമ്മൾ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്ന് വിളിക്കുന്നത്. ഇനി ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ തേര് കൊണ്ട് നിർത്തിയപ്പോ അർജുനൻ അവിടെ കണ്ടപ്പോ അർജുനൻ ഉണ്ടായ പ്രോബ്ലം ആണ് ഇപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? വേപദശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്തത്യക്ചൈവ പരിദഹ്യതേ. ഇനി ആ രണ്ട് എന്താ പറയാ സേനയുടെയും സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ ഭഗവാനോട് അർജുനൻ പറഞ്ഞു. ഭഗവാൻ അതനുസരിച്ച് ആ രഥം അവിടെ കൊണ്ട് നിർത്തി കൊടുത്തപ്പോ അർജുനൻ എന്ത് സംഭവിച്ചു? അർജുനന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു. അപ്പൊ അർജുനന്റെ
വില്ല്, അതായത് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതാണ് ചെയ്യുന്നത്, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? ഈ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തിയപ്പോ അർജുനൻ ആഗ്രഹിക്കാത്ത എന്തോ സംഭവം അർജുനൻ അവിടെ കണ്ടു. അതുകൊണ്ട് അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. പിന്നെ അർജുനന്റെ വില്ല്, അതായത് അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം, ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴാൻ തുടങ്ങി, തൊലി ചുട്ടു നീറാൻ തുടങ്ങി. അപ്പൊ അർജുനന് എന്താ വിഷമം ഉണ്ടായത് നമുക്ക് നോക്കാം. നച ശക്നോമ്യവസ്ഥാതും ന ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവൻ എന്ന് വിളിക്കുന്നു. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? അർജുനൻ എന്താ പറയണത്? എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. കേശവൻ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ഭഗവാനെ കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ കേശവൻ എന്നൊരു നാമം ഭഗവാനുണ്ട്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോ ഇതൊക്കെ കണ്ടപ്പോ എന്തോ അവിടെ സംതിങ് അർജുനൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലോ, അത് കണ്ടപ്പോ അർജുനന് മനസ്സ് അർജുനന് എന്താ പറയുക, മനസ്സ് കയ്യിൽ നിന്ന് പോയ പോലെ ചുറ്റിക്കറങ്ങാണ്, ഉറച്ചു നിൽക്കാനും കൂടി അവിടെ സാധിക്കുന്നില്ല, എന്നെ തന്നെ മറന്നു പോകാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് കാര്യം പറയുന്നത്? അർജുനൻ അവിടെ ചെന്നപ്പോ ആ ഇതിൽ കാണുന്നത് ആരൊക്കെയാണ്? ആ ഭാഗത്ത് അവിടെ യുദ്ധത്തിന് ഓപ്പോസിറ്റ് സൈഡിൽ വന്നു നിൽക്കുന്നത് ആരൊക്കെയാണ്? അവിടെ നിൽക്കുന്നത് അർജുനന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളൊക്കെയാണ് അർജുനൻ അവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അർജുനൻ ഇവരെ കണ്ടപ്പോ എന്താ സംഭവിക്കുന്നത്? മനസ്സ് ചുറ്റിക്കറങ്ങാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ അതൊരിക്കലും വിചാരിച്ചിരുന്നില്ല. കാരണം നമുക്കറിയാം, ധർമ്മം ആരുടെ ഭാഗത്താണ്? പാണ്ഡവ പക്ഷത്താണ്. അധർമ്മത്തിന് കൂട്ടുനിൽക്കാൻ ആര്? ഇവരെല്ലാവരും, പിതാമഹന്മാരായിക്കോട്ടെ, ആചാര്യന്മാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഗുണകാംക്ഷികളായിക്കോട്ടെ, ഇവരെല്ലാവരും എന്താണ്? ദുര്യോധന പക്ഷത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇവരെയൊക്കെ കണ്ടപ്പോ അർജുനന്റെ മനസ്സ് ചുറ്റിക്കറങ്ങാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനന് അവിടെ നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല എന്ന് പറയാണ്. കാരണം ഒരിക്കലും ഇവരൊന്നും അവിടെ നിൽക്കുന്ന ആര് ചിന്തിച്ചില്ല, അർജുനൻ വിചാരിച്ചില്ല. കാരണം അധർമ്മികളാണ് ആര്? കൗരവര്. അവരുടെ കൂടെയാണ് ഇപ്പൊ ആര് നിൽക്കുന്നത്? ഇവരെല്ലാം നിൽക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോ അർജുനന് സഹിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അർജുനൻ പറയുന്നത്, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, എനിക്കിവിടെ ഇപ്പൊ ഉറച്ചു നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങൾ പറയാണ്. 5 കാരണങ്ങൾ അടുത്ത ശ്ലോകത്തിലാണ് ഇനി ബാക്കി വരുന്നത്. എന്നാലും 5 കാരണങ്ങൾ അർജുനന്റെ വിഷാദത്തിന് പറയാണ്. എന്തൊക്കെയാണ്? ഒന്ന്, അർജുനന്റെ മൃദുല ഹൃദയത്വം. അർജുനന്റെ ഒരു സ്വഭാവം എങ്ങനെയാണ്? എല്ലാവരോടും ഭയങ്കര ദയുള്ള ഒരു സ്വഭാവമാണ് അർജുനൻ. അതുകൊണ്ടാണ് അർജുനന് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത, ഇവരെ കണ്ടപ്പോ പ്രയാസം വന്നത്. കാരണം നമുക്കറിയാം, യുദ്ധം ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണ്? ഇവർക്ക് അവകാശപ്പെട്ട രാജ്യം കൊടുക്കാത്തത് കൊണ്ട് ഇവരെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ആര് ഉപദ്രവിച്ചിട്ടുണ്ട്? ദുര്യോധനാദികൾ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ടും അർജുനൻ ഈ സമയത്ത് എന്താ ചിന്തിക്കുന്നത്? അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ അതെന്ന് വെച്ചാൽ ആ ഒരു സമയത്തും അവരോട് ശത്രുതയല്ല അർജുനൻ ചിന്തിക്കുന്നത്, എങ്ങനെ നമ്മൾ ആ യുദ്ധം ചെയ്യാണ്ട എന്നാണ് ആരുടെ ചിന്ത? അർജുനന്റെ. അതുകൊണ്ട് അർജുനന്റെ ആ ഒരു മൃദുല ഹൃദയത്വം, എല്ലാവരോടുള്ള ഒരു കാരുണ്യ സ്വഭാവമാണ് അർജുനന്റെ നമുക്ക് അവിടെ മനസ്സിലാക്കുന്നത്. പിന്നെ ഭൗതികമായിട്ടുള്ള സുഖ അനുഭവങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, അർജുനനും ആരാണ്? കൗരവരും. ഇവര് രണ്ടു കൂട്ടരും എന്താണ്? ഒരേ കുടുംബത്തിലെ കൗരവരുടെയും പാണ്ഡവന്റെയും മക്കളാണ്, അല്ലെ? പാണ്ഡുവിന്റെ കൗരവരുടെയും മക്കളാണ്, ധൃതരാഷ്ട്രന്റെ മക്കളാണ് ഇവര്. അപ്പൊ ഇവരെ വധിച്ചു കഴിഞ്ഞ് ഇവർക്ക് ഇത് കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ ഭൗതികമായിട്ടുള്ള ഈ സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് ആരുണ്ടാവില്ല? ഇവര് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കാണാൻ തന്നെ ആരുണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആര് കാണാൻ ആഗ്രഹം ഉണ്ടാവും? നമ്മളുടെ ബന്ധുക്കളും നമ്മുടെ സുഹൃത്തുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇവരൊക്കെ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട് അത് കാണാൻ തന്നെ ആരില്ല. അത് എന്തിനാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ഇത് പാപമല്ലേ എന്നുള്ളത്. കാരണം ഇവരെയൊക്കെ വധിക്കാന്ന് പറഞ്ഞാല് സ്വന്തം കുടുംബത്തിൽ പെട്ടവരെ, സ്വന്തം ആചാര്യന്മാരെ അല്ലെങ്കിൽ പിതാമഹന്മാരെ ഇവരൊക്കെ വധിക്കുന്നത് പാപമല്ലേ എന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്.
പിന്നെ 4ാമത്തെ പോയിന്റ് പറയുന്നത് കുടുംബ പാരമ്പര്യം. അർജുനന്റെ കുടുംബ പാരമ്പര്യത്തെ കുറിച്ച് ചിന്തിക്കുകയാണ് അർജുനൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കുടുംബത്തില് മുതിർന്നവരായിരിക്കും സ്വാഭാവികമായിട്ട് എന്തിനുണ്ടാകുന്നത്, യുദ്ധം ചെയ്യാനൊക്കെ പോകുന്നുണ്ടാവും. അപ്പൊ അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ, അവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ ആ കുടുംബത്തിന്റെ ഒരു പാരമ്പര്യം നഷ്ടപ്പെടാണ്. കുടുംബത്തില് മുതിർന്നവർ മരിച്ചു പോയി കഴിഞ്ഞാൽ കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും നോക്കാൻ ആളുണ്ടാവില്ല. അവിടുത്തെ ഒരു പാരമ്പര്യം തന്നെ, അവിടെ ആ കുടുംബത്തിന്റെ ഒരു സ്ഥിതി തന്നെ ആകെ മോശമാവാണ് അല്ലെ. അപ്പൊ അത് 4ാമത്തെ ഒരു പോയിന്റ് ആയിട്ട് ആര് ചിന്തിക്കാണ്? അർജുനൻ പറയാണ്. പിന്നെ തീരുമാനമെടുക്കാനാവാത്തൊരവസ്ഥ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് അർജുനന് തീരുമാനമെടുക്കാനായിട്ട് തന്നെ സാധിക്കില്ല. അപ്പൊ അർജുനന് പ്രയാസം ഉണ്ടാക്കുന്ന 5 കാരണങ്ങൾ, യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന കാരണങ്ങൾ ഏതൊക്കെയാണ്? അന്ന് അർജുനന്റെ ആ ഒരു മൃദുല ഹൃദയത്വം, പിന്നെ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്, പിന്നെ പാപം, പിന്നെ എന്താ വെച്ചാൽ കുടുംബത്തിലെ പാരമ്പര്യം, പിന്നെ തീരുമാനമെടുക്കാനാവാത്ത ഒരു അവസ്ഥ. പിന്നെ അപ്പൊ ഇതില് ഓരോ പോയിന്റും ഒന്നുകൂടി ക്ലിയർ ആക്കി പറയാണ്. മൃദുല ഹൃദയത്വം, ഫസ്റ്റ് ശ്ലോകം പറയുന്നു. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുൽസും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ എന്താ പറയണത്? ഈ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളൊക്കെ കണ്ടപ്പോ എന്റെ അവയവങ്ങളെല്ലാം തളരുന്നു, മുഖം വരളുന്നു. കാരണം ഈ യുദ്ധത്തിന് വന്നിരിക്കുന്നവരാണ് ആരാണ്? സ്വന്തം കുടുംബത്തിൽ പെട്ടവരാണ് അല്ലെ. സ്വന്തം കുടുംബത്തിലെ ബന്ധുമിത്രാദികള്, ആചാര്യന്മാര്, ബാതുലൻ, പിന്നെ ആരൊക്കെയാണ്? പിതാമഹന്മാര്, പിന്നെ അഭ്യുതകാംക്ഷികൾ, ഇവരൊക്കെയാണ് യുദ്ധത്തിന് വന്നിട്ടുള്ളത്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അവയവങ്ങൾ തളരാനും മുഖം വരളാനും തുടങ്ങി. അടുത്ത ശ്ലോകത്തിൽ പറയാണ്, നച്ചാശ്രയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ എന്താ പറഞ്ഞ, ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട. കാരണം ഈ ബന്ധുക്കളെ കൊന്നുകൊണ്ട് എനിക്ക് ഈ സുഖങ്ങളൊന്നും വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ഇവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്, ഗുണകാംക്ഷികളാണ്. ഇവരൊക്കെ വധിച്ചുകൊണ്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വിജയോ ഒരു സുഖമോ ഒന്നും, എനിക്ക് രാജ്യമൊന്നും എനിക്ക് വേണ്ടെന്ന് ആര് ചിന്തിക്കാണ്? അർജുനൻ ചിന്തിക്കാണ്. പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാതദായിന തസ്മന്നാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്കുചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ പാപം, 3ാമത്തെ പോയിന്റ് പറയുന്നത് എന്താണ്? പാപം. അപ്പൊ അക്രമികളായിട്ടുള്ള ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം ഉണ്ടാവണം. അപ്പൊ ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞാല്, അക്രമികളാണ് ഇവര്, പക്ഷെ ഇവരെ വധിച്ചു കഴിഞ്ഞാൽ പാപം കിട്ടും. അതുകൊണ്ട് ഇവരെ ഹിംസിക്കുക, ഇവരെ വധിക്കുക എന്നുള്ളത് എന്താണ്? ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെയാണ് സുഖിക്കാനായിട്ട് സാധിക്കുക എന്നാണ് അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഇവരൊക്കെ വധിക്കുന്നത് പാപമല്ലേ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. സ്വന്തം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ വധിച്ചുകൊണ്ട് നമുക്ക് ആ രാജ്യം നേടാന്ന് പറയുന്നത് എന്താണ്? ഒരു പാപമാണ്. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക? അത് പാപമല്ലേ, നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ എന്താ? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികള് 6 കൂട്ടരെ പറയാണ്. അപ്പൊ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് നമുക്ക് 6 തരം അക്രമികളുണ്ട്. അവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്ന് പറയുന്നത്. അവരാരൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 കൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവരെ വധിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പാപമില്ല എന്നാ പറയണത്. എന്തൊക്കെയാണ്? വിഷം കൊടുക്കുന്നവര്, വീടിന് തീ വയ്ക്കുന്നവര്, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്, സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6 കൃത്യങ്ങൾ ആര് ചെയ്തിട്ടുണ്ട്? കൗരവർ ചെയ്തിട്ടുണ്ട്. വിഷം കൊടുക്കാൻ ആരാണ്?
ഭീമന് വിഷം കൊടുത്തിട്ടുണ്ട് അവര്. പിന്നെ വീടിന് തീ വെക്കുക, അരക്കില്ലം കത്തിക്കാനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, ഈ പണി ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വത്ത് കൊള്ളയടിക്കാൻ ഭൂമി കയ്യേറാം, ഇത് ഇവരെ ചെയ്തിട്ടുണ്ട്. ഇതിനാണല്ലോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് തന്നെ. അപ്പൊ അത് പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കുക, ദ്രൗപദിയുടെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിലാണ് ഇവരൊക്കെ പെരുമാറിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, ഈ 6 കൃത്യങ്ങളും ആര് ചെയ്തിട്ടുണ്ട്? ഇവര് ചെയ്തുള്ളതുകൊണ്ട് ഈ 6 തരത്തിലുള്ള അക്രമികളെ വധിക്കുന്നത് പാപമല്ല എന്നാണ് ഇവിടെ എന്തിൽ പറയണ, വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അത് ഒരിക്കലും പാപമല്ല എന്ന് പറയാണ് ഇവിടെ. അപ്പൊ അധർമാഭിഭവത് കൃഷ്ണ പ്രത്യുഷന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കരഹി. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഇപ്പൊ 4ാമത്തെ പോയിന്റിൽ കുടുംബ പാരമ്പര്യം. അപ്പൊ കുടുംബ പാരമ്പര്യത്തിൽ എന്താ പറഞ്ഞത്? കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ നമുക്കറിയാം, ഒരു യുദ്ധമൊക്കെ നടക്കുമ്പോ ആ രാജ്യത്തിൽ യുദ്ധം വരുമ്പോ എന്താണ്, വീട്ടിലെ മുതിർന്ന ആളുകൾ അല്ലെ, അപ്പൊ ആരാണ് മുതിർന്ന ഇപ്പൊ ഭർത്താവാവാം, ചിലപ്പോ മകനാവാം, അവരൊക്കെ എന്തിനു വേണ്ടി ചെയ്യേണ്ടി വരും? രാജ്യത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനൊക്കെ പോകേണ്ടി വരും. അപ്പൊ അവർക്കൊക്കെ മരണം സംഭവിക്കാം. അപ്പൊ മരണം സംഭവിക്കുമ്പോ എന്താണ്, ഈ കുടുംബം നോക്കാനായിട്ട് ആളില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോ ഈ സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും നോക്കാനായിട്ട് ആളില്ലാത്തൊരവസ്ഥ വരുമ്പോ ഈ സ്ത്രീകളൊക്കെ എന്താണ്, അവര് ദുഷിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ആർക്കും വേണ്ടാത്ത കുട്ടികളൊക്കെ ജനിക്കാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ കുടുംബ പാരമ്പര്യം തന്നെ നശിച്ചു പോകും എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അർജുനൻ എന്താ ചിന്തിക്കുന്നത്? തീരുമാനം എടുക്കാനൊത്തൊരാവാത്തൊരവസ്ഥയിലേക്ക് അർജുനൻ എത്താണ്. 2ാമത്തെ അധ്യായത്തിലാണ് ഈ ഒരു ശ്ലോകം വരുന്നത്. ന ചൈതാദിക്മ കദരന്നോ ഗരീയോ യത്വ ജയേമ യതിവാനോ ജയേയുഹു യാനേവ സത്വാന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേതാർത്തരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോ ഇവരെ കൊണ്ട് തോൽക്കുന്നതാണോ അതോ ഇവരെല്ലാം ജയിക്കുന്നതാണോ, ഏതാണ് നല്ലതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല, അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് യുദ്ധത്തിനായിട്ട് ഇവരൊക്കെ ഒരുങ്ങി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളൊരവസ്ഥയിൽ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ആര് നിൽക്കാണ്? അർജുനൻ നിൽക്കാണ്. അപ്പൊ അത് ഈ 5 കാരണങ്ങളാണ് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്നത്. അപ്പൊ ഒരേ തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങൾ. അപ്പൊ ധൃതരാഷ്ട്ര എന്താണ്, നമ്മൾ ഫസ്റ്റ് ചോദ്യത്തിൽ നിൽക്കുകയാണല്ലേ, ധൃതരാഷ്ട്രം എന്താ ചോദിച്ചു നിൽക്കണേ? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? എന്റെ മക്കള് ജയിക്കുക എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ആര് നിൽക്കുന്നത്? ധൃതരാഷ്ട്രം നിൽക്കുന്നത്. അർജുനനാണെങ്കിലോ തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളെയൊക്കെ കണ്ടിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാത്തൊരവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. ദുര്യോധനാണെങ്കിലോ ഏത് വിധത്തിലും പാണ്ഡവന്മാരെ തോൽപ്പിച്ച് രാജ്യം നേടണമെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവിടെ ദുര്യോധനൻ ചിന്തിക്കുന്നത്. അപ്പോ അഹോ മത്തബഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്തൊരു മഹാപാപത്തിനാണ് ഞാൻ ഒരുങ്ങി പുറപ്പെട്ടതെന്ന്. കാരണം രാജ്യം നേടാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോന്ന് അർജുനൻ അത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അർജുനൻ അത്ര നല്ലൊരു ഭക്തനായതുകൊണ്ട് ആരെയും ഉപദ്രവിക്കാനോ ആർക്ക് താല്പര്യമില്ല, അർജുനന് താല്പര്യം. അതുകൊണ്ട് പറയാണ്, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്, രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം ബന്ധുക്കളെയും ജനങ്ങളെയൊക്കെ കൊല്ലുകയോ. അർജുനൻ അത് ആലോചിക്കാൻ കൂടി സാധിക്കുന്നില്ല. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പോ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് യുദ്ധം ചെയ്യാനായിട്ട് ഒരുങ്ങുന്നതിന് നല്ലത് എന്താണ്? നിരായുധനായിട്ട് അവരെന്നെ കൊന്നോട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പൊ എന്താണ്, നമുക്കറിയാം ക്ഷത്രിയന്മാര് യുദ്ധം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷത്രിയ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. ആ യുദ്ധത്തിന് കുറച്ച് നിയമങ്ങൾ ഉണ്ടാവും, കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിലെന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ. സൂര്യമാതാജി ഒരു സെക്കൻഡ് ഇട്ട് ഇപ്പൊ കഴിയൂട്ട ക്ലാസ്. ഓക്കെ ഓക്കെ മാതാജി.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നത്, അപ്പൊ നിരായുധനായിട്ട്, അപ്പൊ സാധാരണ എന്താണ്, യുദ്ധം ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പാടില്ല എന്നാണ് ഒരു നിയമം. ഇപ്പൊ രാത്രി ആയി കഴിഞ്ഞാൽ യുദ്ധം നിർത്താം, നമുക്ക് സൂര്യൻ ഉദിച്ച് മാത്രമേ യുദ്ധം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കയ്യിൽ ആയുധം ഇല്ലാത്ത സമയത്ത് അവരായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. പക്ഷെ അർജുനൻ പറയാണ് ഈ നിയമങ്ങളൊന്നും പാലിക്കേണ്ട, നോക്കണ്ട, അങ്ങനെയുള്ള സമയത്ത് നിരായുധനായിട്ട് നിൽക്കുന്ന സമയത്ത് അവര് എന്നോട് യുദ്ധം ചെയ്തോട്ടെ, അവരെന്നെ വധിച്ചോട്ടെ എന്നാണ് ആര് ചിന്തിക്കുന്നത്? അർജുനൻ ചിന്തിക്കുന്നത്. അപ്പൊ സഞ്ജയൻ പറയാണ് ഇവിടെ, ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? അത് ആരാ പറഞ്ഞു കൊടുക്കണേ? സഞ്ജയനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആർക്ക്? ധൃതരാഷ്ട്രക്കാണ് പറഞ്ഞു കൊടുക്കണല്ലേ. ധൃതരാഷ്ട്ര ചോദിച്ചതാണല്ലേ, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന്. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു? ആ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിപ്പായി. യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ എന്താണ്? യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് തേരിലിരിപ്പായി എന്നാണ് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അപ്പൊ ഇനി അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ, വിജയത്തിന്റെ കാരണങ്ങൾ പറയണം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറഞ്ഞത്. ആ കുരുക്ഷേത്ര ഭൂമി എന്താണ്? ധർമ്മക്ഷേത്രമാണ്. അവിടെ ധർമ്മം മാത്രം വിജയിക്കുന്ന ഒരു ഭൂമിയാണ് യുദ്ധത്തിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ആ കുരുക്ഷേത്ര ഭൂമി എങ്ങനെയുള്ളതാണ്? ധർമ്മം മാത്രം വിജയിക്കുന്നതാണ്. അപ്പൊ ആ യുദ്ധഭൂമിയിൽ ധർമ്മം ആരുടെ ഭാഗത്താണ്? പാണ്ഡവ പക്ഷത്താണ്. അപ്പൊ പാണ്ഡവര് വിജയിക്കുന്നുള്ളതിന്റെ ഫസ്റ്റ് പോയിന്റ് ആണ് നമ്മൾ ഈ പറഞ്ഞ കുരുക്ഷേത്ര ഭൂമി. അതെന്താണ്? ധർമ്മക്ഷേത്രമാണ്. രണ്ടാമത്തെ, ദിവ്യമായിട്ടുള്ള രഥം. അർജുനൻ എന്താണ്? രഥത്തിലാണ് അർജുനന്റെ പാർത്ഥനാണ് സാരഥിയായിട്ടുള്ളത്. ആ രഥത്തിന്റെ പ്രത്യേകത, വെള്ള കുതിരകളെ പൂട്ടിയായ ഒരു രഥം ആര് സമ്മാനിച്ചതാണ്? അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. അത് 3 ലോകങ്ങളിലും വിജയം മാത്രമേ ആ രഥത്തിനുള്ളൂ. അതുകൊണ്ട് ആ ദിവ്യമായിട്ടുള്ള രഥം ആരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ വേറൊരു രണ്ടാമത്തെ ഒരു ലക്ഷണമാണ്. മൂന്നാമത്തത് കപിധ്വജ. കപിധ്വജ എന്ന് പറഞ്ഞാൽ, കപി എന്ന് പറഞ്ഞാൽ ആരാണ്? ഹനുമാൻ. കപി ധ്വജം എന്ന് പറഞ്ഞാല് കൊടി. ആ രഥത്തിന്റെ മേലെ നമ്മളൊരു കൊടി കാണുന്നുണ്ട്. ആ കൊടിമ സൂക്ഷിച്ചു നോക്കിയാൽ ഹനുമാന്റെ രൂപം കാണാം. ഹനുമാൻ രൂപം, ഹനുമാന്റെ ഒരു അടയാളം. അതെന്താണ്? ഹനുമാൻ വിജയത്തിന്റെ ഒരു ലക്ഷണമായിട്ട് പറയാണ്. കാരണം രാമനായിട്ട് നമ്മളെ ശ്രീകൃഷ്ണൻ രാമനായിട്ട് അവതരിച്ച സമയത്ത് ശ്രീരാമന്റെ സഹായിയായിട്ട് ആരുണ്ടായിരുന്നു? ഹനുമാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് രാമരാവണ യുദ്ധത്തില് രാമൻ വിജയിച്ചു. ഈ ഒരു സമയത്ത് ഭഗവാൻ ആരായിട്ട് അവതരിക്കുകയാണ്? സ്വയം ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് അവതരിക്കുമ്പോ ആ സമയത്തും ഇവരെ സഹായിക്കാനായിട്ട് ആരുണ്ട്? ഇവരുടെ കൊടിക്കൂറ മേലായിട്ട് ഹനുമാൻ രൂപമുണ്ട്. അപ്പൊ അതും ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ ശംഖുനാദം, ദിവ്യമായ ശംഖുകളാണ് ആരുടെ? ഭഗവാന്റെയും അർജുനന്റെയും എല്ലാവരുടെയും. അതും എന്താണ്? അതും ഒരു പോയിന്റ് പറയാണ്, ഒരു ലക്ഷണമാണ്. പിന്നെ ഗാണ്ഡീവം, അർജുനന്റെ ഗാണ്ഡീവം വളരെ പ്രധാനപ്പെട്ടതാണ്. അർജുനന്റെ ഗാണ്ഡീവം എപ്പോഴും വിജയം മാത്രം നൽകുന്നതാണ്. അതും ആരാണ്? അതും ഒരു പോയിന്റ് പറയാണ്. പിന്നെ തെക്ത ജീവിതം എന്ന് പറയുന്നത് ഇതിലൊരു ശ്ലോകം ഉണ്ട്, അത് നമ്മൾ വായിച്ചില്ല. ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ദുര്യോധനൻ പറയുന്നതാണ് ആ ശ്ലോകം. അതായത് എന്റെ വിജയത്തിന് സ്വന്തം ജീവിതം അർപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരെന്ന് പറഞ്ഞിട്ടാണ് അവരെ സംബോധന ചെയ്യണത്, നമ്മളെ ആരുടെ? ദുര്യോധന പക്ഷത്തുള്ളവരെ. അപ്പൊ അത് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം അവരെല്ലാവരും മരണപ്പെട്ടു പോകുന്ന ആര് തന്നെ പറയാണ്? ദുര്യോധനൻ തന്നെ പറയാണ്. അത് ആരുടെ വിജയത്തിന്റെ ലക്ഷണമായിട്ട് മാറുകയാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണമാണ്. എല്ലാവരും സ്വന്തം ജീവിതം അർപ്പിക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. അപ്പൊ അത് ആരുടെ വിജയമാണ് അവിടെ വരുന്നത്? അർജുനന്റെ വിജയമാണ് വരുന്നത്. പിന്നെ ഇത് നടക്കുന്നത് മോക്ഷദ ഏകാദശി ദിവസമാണെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് ആ മോക്ഷദ ഏകാദശി ആയതുകൊണ്ട് അന്ന് ധർമ്മത്തിന് മാത്രമാണല്ലോ ഇത് വിജയം വരുന്നത്. അപ്പൊ അതും ഒരു പോയിന്റ് പറയാണ്. പിന്നെ ഭാഗ്യലക്ഷ്മി, ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ആരുണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും. ഭഗവാന്റെ ഭർത്താവ് ഉള്ളിടത്തായിരിക്കും ഭാര്യ ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ അതും ലക്ഷ്മി ദേവി ഉണ്ടെങ്കിൽ എന്താണ്? ഐശ്വര്യവും സമ്പത്തും എല്ലാതും അവിടെ ഉണ്ടാവും. അപ്പൊ അതും ആരുടെ ഒരു വിജയത്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ ഋഷികേശനായിട്ടുള്ള ഭഗവാൻ കൂടെയുണ്ട്. അപ്പൊ ഭഗവാൻ ഉണ്ട്, ലക്ഷ്മി ദേവി ഉണ്ട്, മോക്ഷദ ഏകാദശിയാണ്, തെക്ത ജീവിതം, പിന്നെ ഗാണ്ഡീവം, ശംഖുനാദം, കപിധ്വജ, ദിവ്യമായിട്ടുള്ള രഥം, ധർമ്മക്ഷേത്രം, ഇതെല്ലാം അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി
നാം ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. അതാകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്ന് തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താനെ മാറ്റും. അപ്പൊ നമ്മളെ ശരീരം കൊണ്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ്? നമ്മളെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ ഓരോ പ്രവർത്തികളും എങ്ങനെയായിട്ട് മാറാണ്? അതും ഭഗവത് സ്മരണയിലേക്ക് മാറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളെ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതിലൂടെ നമ്മളെ ശരീരത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമ്മൾ ഭഗവത് സ്മരണയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെ ഇന്ദ്രിയങ്ങളെ ഭഗവത് സ്മരണയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് ഭഗവത്ഗീത യഥാരൂപത്തിലെ അവതാരികയില് പറയുന്നത്. അങ്ങനെ 1-ാമത്തെ അധ്യായം നമ്മൾ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.